എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അനു ആൻഡ് മേയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നാടൻ വാഴയ്ക്കത്തോരനാണേ. എങ്ങനെ തയ്യാറാക്കി എടുക്കണം നമുക്ക് നോക്കാം. ഞാനിവിടെ 4 വാഴയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. രണ്ട് പച്ചമുളകും ചെറിയ കഷ്ണം ഉള്ളി 4-5 വെളുത്തുള്ളി കറിവേപ്പിലയും വേണേ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഒരു ചീഞ്ചട്ടി ചൂടായി വരാൻ നേരത്ത് 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണയൊക്കെ ഒന്ന് ചെറുതായി ചൂടായി തുടങ്ങുമ്പോൾ ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നാലോ 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഉള്ളി, അതുപോലെ കറിവേപ്പില ഇതൊക്കെ ചേർത്ത് എണ്ണയിൽ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞ് കാണുമ്പോൾ നമുക്ക് വാഴയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തോരൻ ആവശ്യമായ അളവിൽ 1 ടീസ്പൂൺ ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി വഴണ്ടി വരുന്ന നേരത്ത് നമുക്ക് വാഴയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളിയെല്ലാം വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മുടെ വാഴയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ ഗ്ലാസ്സിനൊരു 1/4 ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് ഒരു മൂടി വെച്ച് അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റ് നേരം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കായൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ എന്തായാലും വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റണം. അപ്പോൾ ഇനി ഇതിന് മുകളിലായിട്ട് സ്വല്പം നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. നാളികേരം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും നാളികേരം കൂടെ ചെറിയത് ചേർത്ത് കഴിഞ്ഞാൽ. ഈ ഒരു 10 മിനിറ്റ് നേരം കൂടെ ഇളക്കി നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞാൽ രുചികരമായ നല്ല നാടൻ വാഴയ്ക്കത്തോരൻ റെഡിയാണേ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്.